വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അഗ്ഡേഴ്സ്. ഹലോ ഗൈസ്, നമ്മളിന്ന് ഫ്രണ്ട്സ് എല്ലാമായിട്ട് തിരുമലയുള്ള ബ്രേക്ക് ആൻഡ് ടൈമിലാണ് പോയി ഗൈസ്. നമ്മളവിടെ പോയത് ഒരു ഷവർമ കഴിക്കാനാണ് ഗൈസ്. അങ്ങനെ പോയി ഡൈനിങ്ങിലേക്ക് ഇരുന്ന് മെനു കാർഡ് നോക്കിയപ്പോഴാണ് കുഴിമന്തി കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, കുഴിമന്തി അങ്ങ് ഓർഡർ ചെയ്ത് ഗൈസ്. നമ്മൾ ഓർഡർ ചെയ്തത് ഷവായി കുഴിമന്തിയായിരുന്നു ഗൈസ്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല, അവർ നമുക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് ആണ് കൊണ്ടുവന്നത് ഗൈസ്. നല്ല ക്വാണ്ടിറ്റി ഉള്ള റൈസും എല്ലാം സെറ്റായിരുന്നു. എന്നിട്ട് കൊതിയാവുന്നു എനിക്ക്. ഏത് അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ? ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ബൈ.